ഈ വർഷത്തെ പ്ലസ് ടു ഫലം പ്രഖ്യാപിച്ചു. 82.95% വിജയം. ഇത്തവണ വിജയ ശതമാനം 0.92% കുറഞ്ഞു. പുനർമൂല്യനിർണയത്തിനുള്ള അപേക്ഷ മെയ് 30-ന് ഉള്ളിൽ നൽകണം. സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷ മെയ് 29-നുള്ളിലും നൽകണം. സേ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ജൂൺ 21 മുതൽ നടക്കും. റെഗുലർ വിഭാഗത്തിൽ 376,135 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 312,005 പേർ ഉന്നത പഠനത്തിന് യോഗ്യത നേടി. എന്നാൽ ഇത്തവണത്തെ വിജയ ശതമാനം 0.92% കുറഞ്ഞു. സയൻസ് ഗ്രൂപ്പിൽ 87.31% വിജയം നേടി. ഹ്യൂമാനിറ്റീസിൽ 71.93% കൊമേഴ്സിൽ 82.75% വിജയം നേടി. സർക്കാർ സ്കൂൾ 79.19% വിജയം കരസ്ഥമാക്കിയപ്പോൾ എയ്ഡഡ് സ്കൂളുകൾ 86.31% വിജയവും സ്പെഷ്യൽ സ്കൂളുകൾ 99.32% വിജയവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം മാർച്ച് 2023. 2023 മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ 2028 സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ 376,135 പേർ പരീക്ഷ എഴുതി. അതിൽ 312,005 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയ ശതമാനം 82.95%. മുൻവർഷം ഇത് 83.87%. വ്യത്യാസം 0.92% കുറവ്. 33,915 കുട്ടികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. 75.3% കുട്ടികൾ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ വിജയിച്ചു. പുനർമൂല്യനിർണയത്തിനുള്ള അപേക്ഷ മെയ് 31-നുള്ളിൽ നൽകണം. സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷ മെയ് 29-നുള്ളിലും നൽകണം. 78.39% വി എച്ച് എസ് ഇ പരീക്ഷാ വിജയം. എല്ലാ കാലത്തും എല്ലാ വിഷയങ്ങൾക്കും 100% വിജയം ലഭിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കമ്പമട്ടം.